ഹലോ ഫിലിം ലവേഴ്സ്, വെൽക്കം ബാക്ക് ടു ഫില്ല ഫിലിം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2022 ഇറങ്ങിയൊരു സൗത്ത് കൊറിയൻ ചിത്രത്തിൻ്റെ കഥയാണ്. നമ്മൾ ഫോണിൽ പലതരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. ഈ ലോകത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ഓർഡർ ചെയ്താൽ കിട്ടുന്ന ഒരാപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ആപ്പ് നമ്മുടെ ഹീറോയ്ക്കും ഹീറോയിനും കിട്ടുകയാണ്. പിന്നീട് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നു എന്നാണ് ഈ ചിത്രത്തിലൂടെ പറയുന്നത്. കഥ കേൾക്കുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് ഒരു ലൈക്ക് കൂടി തരാൻ മറക്കരുതേ. സാമും അവൻ്റെ വൈഫും മിയയും ആണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ടോക്കിയോയിലെ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റിലാണ് ഇവർ താമസിക്കുന്നത്. സാം ഒരു വെബ് ഡിസൈനറാണ്. അതുകൊണ്ട് തന്നെ 24 മണിക്കൂറും അവന് വീട്ടിൽ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്തിരിക്കുകയാണ്. ഇതാണ് സാമിൻ്റെ വൈഫ് മിയ. അവളൊരു വലിയ ഹോസ്പിറ്റലിലെ നേഴ്സാണ്. അതുകൊണ്ട് തന്നെ ജോലി തിരക്ക് കാരണം വളരെ ലേറ്റായിട്ടാണ് മിയ വീട്ടിലേക്ക് എത്താറ്. സാമിനാണെങ്കിൽ ജോലി തിരക്ക് കാരണം പുറത്തു പോകാൻ ടൈം കിട്ടാറില്ല. അതുപോലെ തന്നെ മിയക്ക് വീട്ടിലിരിക്കാനും സമയം കിട്ടാറില്ല. അങ്ങനെ രണ്ടുപേരുടെ ലൈഫ് വളരെ ബിസിയായി പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം മിയ നേരത്തെ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞെത്തും. ഇന്ന് ജോലി തിരക്ക് കാരണം അന്ന് സാം വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ മറന്നുപോകും. ടയേർഡായി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ മിയ അവനോട് പെട്ടെന്ന് ഫുഡ് റെഡിയാക്കാനായിട്ട് പറഞ്ഞ് കുളിക്കാനായിട്ട് പോകും. എന്നാൽ ഇനി ഭക്ഷണം ഉണ്ടാക്കാൻ സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സാം അവർ സാധാരണയായി ഫുഡ് ഓർഡർ ചെയ്യാറുള്ള ഒരു ആപ്പ് എടുത്ത് നോക്കുമ്പോൾ അതിൽ ഫുഡ് ഡെലിവറി ആവാൻ 1 മണിക്കൂറാവുമെന്ന് കാണിക്കും. ഇത് കണ്ട സാം ഫുഡ് ഡെലിവറിക്ക് വേറെ ഏതെങ്കിലും ആപ്പ് ഉണ്ടോ എന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഓട്ടോ ടേക്കോമോണോ എന്നൊരു ആപ്പ് അവൻ്റെ കണ്ണിൽ. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലെ 2 സെക്കൻഡിനുള്ളിൽ സാധനങ്ങൾ ഡെലിവറി ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നത് കണ്ടിട്ട് സാം വെറുതെ അത് ഡൗൺലോഡ് ചെയ്തിട്ട് 2 ബർഗർ ഓർഡർ ചെയ്യും. ഇന്ന് ഡെലിവറി ചാർജ് 500 രൂപയാണെന്ന് കണ്ടിട്ട് സാം അത് ക്യാൻസൽ ചെയ്യാൻ പോകും. അകത്ത് നിന്ന് മിയ ഇത്ര സമയമായിട്ടും സാം ഫുഡ് ഉണ്ടാക്കാത്തതിന് അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് വേറെ വഴിയില്ലാതെ സാം ആ ബർഗർ തന്നെ ഓർഡർ ചെയ്യും. 2 സെക്കൻഡ് കഴിഞ്ഞതും ഡോറ് ബെല്ല് ആരോ അടിക്കുന്നത് കേട്ടിട്ട് സാം ഡോറ് തുറന്ന് നോക്കുമ്പോൾ അവൻ ഓർഡർ ചെയ്ത ആ ആപ്പിൽ നിന്ന് സുന്ദരിയായൊരു പെൺകുട്ടി ഓർഡറുമായിട്ട് അവൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നുണ്ടാവും. അവളുടെ ക്യാപ്പിലും ഡ്രസ്സിലൊക്കെ ആ ആപ്പിൻ്റെ ലോഗോ കണ്ടിട്ട് സാം ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ കഴിയുന്നതെന്ന് അവളോട് ചോദിക്കുന്നു. എന്നാൽ അവൾ അതിന് മറുപടിയൊന്നും പറയാതെ അവിടെ നിന്നും പോകും. ഇപ്പോൾ നടന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ സാം ആ ബർഗർ കഴിക്കണോ വേണ്ടോ എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ അങ്ങോട്ട് മിയ വന്നിട്ട് ഇത്ര പെട്ടെന്ന് ഫുഡ് വന്നോ എന്ന് ചോദിച്ചിട്ട് അവളുടെ ബർഗർ എടുത്ത് കഴിക്കും. എന്നാൽ ആ ബർഗർ കഴിച്ചതും അവൾക്ക് സംസാരിക്കാനേ കഴിയുന്നില്ല. കാരണം ഇത്രയും ടേസ്റ്റുള്ളൊരു ബർഗർ മിയ അവളുടെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ലെന്ന് സാമിനോട് അവൾ പറയും. ഇത് കേട്ട സാം അത് 2 സെക്കൻഡ് കൊണ്ട് വന്ന ബർഗറാണെന്ന് അവളോട് പറയുന്നു. എന്ന് സാം തമാശ പറയണമെന്ന് വിചാരിച്ചിട്ട് അവൾ അത് വിശ്വസിക്കില്ല. പിന്നീട് മിയ അവളുടെ ഫേസിൽ ഉപയോഗിക്കാറുള്ള മോയ്സ്ചറൈസർ തീർന്നു പോയിരിക്കുന്നത് കണ്ടിട്ട് സാമിനെ കുറേ ചീത്ത പറയും. കാരണം വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും സാം ആണ് ഓർഡർ ചെയ്ത് വാങ്ങിക്കാറുള്ളത്. ക്രീം തീർന്ന വിവരം അവൾ നേരത്തെ തന്നെ അവനോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് ഓർഡർ ചെയ്യാനായിട്ട് സാം മറന്നു പോയിട്ടുണ്ടാവും. ഉടനെ തന്നെ സാം ആ ആപ്പ് വഴി മിയക്ക് മോയ്സ്ചറൈസർ ഓർഡർ ചെയ്യും. 2 സെക്കൻഡ് കഴിഞ്ഞതും വീട്ടിലേക്ക് നേരത്തെ വന്ന ആ പെൺകുട്ടി മോയ്സ്ചറൈസറും കൊണ്ടുവരും. 2 സെക്കൻഡിനുള്ളിൽ സാധനം ഡെലിവറി ചെയ്തത് കണ്ടിട്ട് മീ ആകെ ഷോക്കായി. അപ്പോഴാണ് സാം നേരത്തെ പറഞ്ഞ കാര്യം സത്യമാണെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവുന്നത്. പിന്നീട് എല്ലാ ദിവസവും അവർ ആ ആപ്പിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ മാസങ്ങൾ കടന്നു പോകും. വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ആപ്പിലൂടെ ഓർഡർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതില്ലാതെ ഇപ്പോൾ അവർക്ക് ജീവിക്കാനേ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓർഡർ ചെയ്ത ഫുഡ് വന്നിരിക്കുന്നത് അമേരിക്കയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണെന്ന് അവർ കണ്ടുപിടിക്കും. ഇത് കണ്ട് ലോകത്തുള്ള എവിടെ നിന്നും സാധനങ്ങൾ ആ ആപ്പിലൂടെ ഓർഡർ ചെയ്യാമെന്ന് അവർക്ക് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഈ ആപ്പ് വഴി പണം ഓർഡർ ചെയ്താലോ എന്ന് അവർ വിചാരിക്കും. അങ്ങനെ അവർ ആ ആപ്പിലൂടെ $1 മില്യൺ ഓർഡർ ചെയ്യാനായിട്ട് പോകുമ്പോൾ അതിൻ്റെ ഡെലിവറി ചാർജ് $1 മില്യൺ കാണിക്കുന്നു. ഇത് കണ്ടിട്ട് അവർ ആ ഓർഡർ ക്യാൻസൽ ചെയ്യും. അടുത്തതായിട്ട് അവർ ഒരു പെട്ടി മുഴുവനും നിധി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ആപ്പിൽ സെർച്ച് ചെയ്യും. ഇന്ന് നിധിയൊന്നും ആ ആപ്പിൽ കിട്ടില്ലെന്ന് സെർച്ച് റിസൾട്ടായിട്ട് വരുന്നു. പിന്നീട് കുറേ ആലോചിച്ചതിന് ശേഷം മിയ അവളുടെ കയ്യിൽ നിന്ന് 1 വർഷം മുൻപ് കാണാതായ അവളുടെ എൻഗേജ്മെൻറ്റ് മോതിരം ആ ആപ്പിൽ നിന്ന് സെർച്ച് ചെയ്യും. അതിൽ ആ മോതിരം ഫ്രീ ആണെന്നും വെറും 500 രൂപ മാത്രമുള്ളൂ ഡെലിവറി ചാർജ് എന്നും കഴുതിയിരിക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അവൾ ആ റിങ് ഓർഡർ ചെയ്യും. അങ്ങനെ വെറും 2 സെക്കൻഡിനുള്ളിൽ മിയയ്ക്ക് അവളുടെ കാണാതെ പോയ വെഡിങ് റിങ് കയ്യിൽ കിട്ടും. ഇതോടുകൂടെ ആ ആപ്പ് വഴി നഷ്ടപ്പെട്ട സാധനങ്ങളും കണ്ടെത്താനാവുമെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അതുപോലെ ഏതൊരൈറ്റവും അവരുടെ സ്വന്തമായിരുന്നെങ്കിൽ അത് വാങ്ങിക്കുമ്പോൾ ഡെലിവറി ചാർജ് കൊടുക്കണ്ടെന്നും അവർക്ക് മനസ്സിലാവും.
അടുത്തതായിട്ട് മിയ 10 വർഷം മുൻപ് കാണാതെ പോയ അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയുടെ പേര് ആ ആപ്പിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ ആ പട്ടിക്കുട്ടിയുടെ പേരുണ്ടാവും. അങ്ങനെ മിയ അതിനെ ഓർഡർ ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് 2 സെക്കൻഡിനുള്ളിൽ ഡെലിവറി ഗേൾ ഒരു പെട്ടി അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ആ പെട്ടി തുറന്നതും 10 വർഷം മുൻപ് മരിച്ചു പോയ മിയയുടെ പട്ടിക്കുട്ടിയുടെ എല്ലുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. അത് കണ്ടിട്ട് ആ പട്ടിക്കുട്ടി ഇപ്പോൾ ലോകത്ത് ജീവിച്ചിരിപ്പില്ലെന്ന് അവർക്ക് മനസ്സിലാവുന്നു. ഉടനെ മിയ ജീവനുള്ള പട്ടിക്കുട്ടിയെ ആ ആപ്പ് വഴി ഓർഡർ ചെയ്യും. അങ്ങനെ 2 സെക്കൻഡിനുള്ളിൽ 10 വർഷം മുൻപ് കാണാതെ പോയ അവളുടെ പട്ടിക്കുട്ടിയെ അവളുടെ കയ്യിൽ ജീവനോടെ തന്നെ കിട്ടുന്നു. അടുത്ത സീനിൽ മിയ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവളുടെ പേഷ്യൻ്റായ ഒരു വയസ്സായ ആൾ അയാളുടെ ഒരു മോതിരം തിരയുന്നതായിട്ട് അവൾ കാണും. അത് കളഞ്ഞു പോയിന്ന് മനസ്സിലാക്കിയ അയാൾ വല്ലാതെ വിഷമിക്കുന്നത് കണ്ടിട്ട് മിയ നമുക്ക് പുതിയതൊന്നും വാങ്ങിക്കാന്ന് അയാളോട് പറയുന്നു. ഇത് കേട്ടിട്ട് അയാളുടെ മിയയോട് ദേഷ്യപ്പെട്ടിട്ട് അതെൻ്റെ മരിച്ചുപോയ ഭാര്യ ഗിഫ്റ്റ് തന്ന മോതിരാണെന്ന് അവളോട് പറയും. പിന്നീട് വീട്ടിലേക്ക് വന്ന മിയയ്ക്ക് അവളുടെ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നത് പോലെ തോന്നും. ഉടനെ തന്നെ അവൾ ഫോൺ എടുത്തിട്ട് ആ ആപ്പ് വഴി മരിച്ചുപോയ അവളുടെ അമ്മയെ ജീവനോട് വേണമെന്ന് സെർച്ച് ചെയ്യുന്നു. ഇത് കണ്ട് സാമു മരിച്ചുപോയവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അവളോട് ആ ഓർഡർ ക്യാൻസൽ ചെയ്യാനായിട്ട് പറയും. എന്നാൽ മിയ അത് കേൾക്കാതെ അമ്മയെ ഓർഡർ ചെയ്യാനായിട്ട് പോകുമ്പോൾ അമ്മയെ ഓർഡർ ചെയ്യണമെങ്കിൽ 167 മില്യൺ ഡോളർ ഡെലിവറി ചാർജായി കൊടുക്കണമെന്ന് ആ ആപ്പിൽ എഴുതി കാണിക്കുന്നു. എന്നാൽ വളരെ സങ്കടപ്പെട്ടിരിക്കാനെന്ന മിയ അതൊന്നും നോക്കാതെ അമ്മയെ ഓർഡർ ചെയ്യും. പക്ഷേ അവളുടെ ബാങ്കിൽ അത്രയ്ക്കും പണം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഓർഡർ ഓട്ടോമാറ്റിക്കലി ക്യാൻസലായി പോകുന്നു. അങ്ങനെ അടുത്ത ദിവസം സാം ഇന്റർനെറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റിയുടെ കല്യാണത്തെക്കുറിച്ചുള്ള ഒരു ന്യൂസ് അവന് വായിക്കും. ഉടനെ തന്നെ അവൻ ആ ആപ്പിൽ ആ സെലിബ്രിറ്റിയുടെ പേര് സെർച്ച് ചെയ്യുമ്പോൾ 3.7 ബില്യൺ ആണ് ആ ആപ്പിൽ അയാളുടെ വിലയുള്ളതെന്ന് കാണാം. അതായത് ഒരാൾ അയാളുടെ ജീവിതത്തിൽ എത്ര പണം സമ്പാദിച്ചുവോ ആ വാല്യൂ ആണ് ഈ ആപ്പിൽ അവരുടെ വിലയായിട്ട് വരുന്നത്. ഇതേ സമയം അമ്മയെ കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആകെ തളർന്നു പോയ മിയ ഇനി നമുക്ക് ഈ ആപ്പ് ഉപയോഗിക്കേണ്ടെന്ന് സാമിനോട് പറയുന്നു. അവൾ വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ സാം അവൾ പറഞ്ഞത് സമ്മതിക്കുന്നു. അങ്ങനെ അവർ ഫോണിൽ നിന്ന് ആ ആപ്പ് ഡിലീറ്റ് ചെയ്ത് കളയും. പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. സാമും മിയയും അവരുടെ പഴയ ലൈഫ് തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ സാം ഒരു ദിവസം ഫിലിം കാണാനായിട്ട് മിയയും വെയിറ്റ് ചെയ്ത് നിൽക്കാവും. കുറേ സമയം കഴിഞ്ഞിട്ടും അവളെ കാണാത്തത് കൊണ്ട് തന്നെ അവൻ അവളുടെ ഫോണിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അവളിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളെന്ന് അവൾ പറയുന്നു. അങ്ങനെ അവന് വീണ്ടും അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അങ്ങനെ അവന് ബോറടിക്കുമ്പോൾ ആ ആപ്പിൽ മിയയുടെ വില എന്താവും എന്ന് അറിയാനായിട്ട് ഫോൺ എടുത്തിട്ട് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ മിയയുടെ പേര് സെർച്ച് ചെയ്യുമ്പോൾ ആ ആപ്പിൽ അവൾ ഫ്രീ ആണെന്ന് എഴുതിയിരിക്കുന്നത് കാരണം മിയ സാമിൻ്റെ സ്വന്തമായത് കൊണ്ടാണ് അവളെ അവന് ഫ്രീ ആയിട്ട് ഓർഡർ ചെയ്യാൻ കഴിയുന്നത്. ഇത് കണ്ട സാം ഉടനെ തന്നെ ആ ആപ്പ് വഴി മിയയെ ഓർഡർ ചെയ്യും. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും മിയ അവൻ്റെ കൺമുൻപിൽ എത്തുന്നു. ഈ ട്രിക്ക് മനസ്സിലാക്കിയ സാം ആ ആപ്പ് വഴി എന്നും ജോലിക്ക് പോയ മിയയെ ഡ്യൂട്ടി കഴിഞ്ഞാൽ ആ ആപ്പ് വഴി ഓർഡർ ചെയ്ത് 2 സെക്കൻഡിനുള്ളിൽ വീട്ടിലെത്തിക്കും. പിന്നീട് ഈ ട്രിക്ക് വെച്ചിട്ട് അവർ പല സ്ഥലങ്ങളിലേക്കും വെക്കേഷന് പോകും. അതുകൊണ്ട് തന്നെ സമയവും പണമൊക്കെ അവർക്ക് ലാഭിക്കാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും വളരെ ഹാപ്പിയായിട്ട് ഒരു വിഷമം പോലും ഇല്ലാതെ ജീവിതം വളരെ എൻജോയ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിലെ മിയ അവളുടെ വയസ്സായ പേഷ്യൻറ്റിന് കളഞ്ഞു പോയ വാച്ച് ആ ആപ്പ് വഴി ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചു കൊടുക്കും. ഇത് കണ്ട് വളരെ ഹാപ്പി ആയ അയാൾ അവൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അയാളെ വിളിക്കുക എന്ന് അവളോട് പറയുന്നു. അന്ന് രാത്രിയായിരുന്നു മിയയുടെയും സാമിൻ്റെയും വെഡിങ് ആനിവേഴ്സറി. സാം ആ ആപ്പ് വഴി ഫുഡൊന്നും ഓർഡർ ചെയ്യാതെ മിയയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡുകളും അവൻ്റെ കൈകൊണ്ട് തന്നെ വീട്ടിലുണ്ടാക്കിയിട്ട് അവൾ വെയിറ്റ് ചെയ്തിരിക്കും. അതുപോലെ അന്ന് അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ആപ്പ് വഴി അവൻ അന്ന് മിയയെ ഓർഡർ ചെയ്തില്ല. എന്നാൽ കുറേ സമയം കഴിഞ്ഞിട്ടും മിയ വീട്ടിലേക്ക് എത്താൻ ലേറ്റ് ആകുമ്പോൾ സാം അവളെ വിളിച്ചിട്ട് എവിടെ എത്തി എന്ന് ചോദിക്കും. അപ്പോൾ മിയ അവളിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളെന്നും ആനിവേഴ്സറിക്ക് നമുക്കൊരു ഫ്രഞ്ച് റെസ്റ്റോറൻറ്റിൽ പോയാലോ എന്ന് അവനോട് ചോദിക്കും. എന്നാൽ ഇത് കേട്ട സാം അവൻ അവൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡുകളും വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് അവളോട് വീട്ടിലേക്ക് തന്നെ വരാനായിട്ട് പറയുന്നു. ഇന്ന് മിയ വാശി പിടിച്ചിട്ട് അവൾക്ക് ഇന്ന് ഫ്രഞ്ച് ഫുഡ് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോണ് വയ്ക്കും. അപ്പോൾ സാം മിയെ പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് ആ ആപ്പ് തുറന്നിട്ട് പെട്ടെന്ന് അവളെ ഓർഡർ ചെയ്യും. ഇതേ സമയം മിയയും ആ ആപ്പ് തുറന്നിട്ട് അതിൽ സാമിനെ ഓർഡർ ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഒരേ സമയം ഓർഡർ ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ആപ്പിൽ ഒരു ഗ്ലിച്ച് സംഭവിച്ചിട്ട് അവർ രണ്ടുപേരും വേറെ ഒരു യൂണിവേഴ്സിലേക്ക് ടെലിപ്പോർട്ടായിട്ട് പോകും. അങ്ങനെ ഒരു ഇരുട്ട് നിറഞ്ഞ റൂമിൽ രണ്ടുപേരും പെട്ടുപോകുന്നു. അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് അവരെല്ലാ ഡോറുകളും തുറന്നു നോക്കും. പക്ഷേ ഒന്നും തന്നെ വർക്കാവുന്നില്ല. ഉടനെ സാമിന് ഒരു ഐഡിയ തോന്നിയിട്ട് അവന് അവൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട്
ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അതിലൂടെ സാമിന് ഓർഡർ ചെയ്യാനായിട്ട് അവനോട് പറയും. ഫ്രണ്ട് അവന് പറഞ്ഞതുപോലെ തന്നെ ചെയ്തെങ്കിലും ഇന്ന് ആ ആപ്പിൽ സാമിൻ്റെ വില 200 മില്യൺ ഡോളർ ആയിരിക്കും. അത്രയും പണം ഫ്രണ്ടിൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഐഡിയ വർക്കാവില്ല. അങ്ങനെ ആരോടും ഹെൽപ്പ് ചോദിക്കാൻ പോലും കഴിയാതെ അവർ രണ്ടുപേരും അവിടെ പെട്ടുപോകും. പിന്നീട് 3 മാസം കഴിഞ്ഞാണ് കാണിക്കുന്നത്. ആ റൂമിൽ ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവർ ആ ആപ്പ് വഴി ഓർഡർ ചെയ്ത് വരുത്തും. സാം അവന് വീട്ടിൽ ചെയ്യാറുള്ളത് പോലെ തന്നെ വെബ് ഡിസൈനിങ് ജോലി തന്നെ അവിടെയും ചെയ്യുന്നു. എന്നാൽ നേഴ്സായ മേയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയാതെ അവളാകെ ഡിപ്രസ്ഡായി റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകും. അതിനിടയിൽ രണ്ടുപേരും ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ സെപ്പറേറ്റായി ജീവിക്കാനായിട്ട് തുടങ്ങും. ഒരു ദിവസം സാം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മീയുടെ പട്ടിക്കുട്ടി അവൻ്റെ മുൻപിൽ വന്ന് ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ ദേഷ്യം വന്ന് സാം മീയുടെ റൂമിലേക്ക് പോയിട്ട് അതിനെ കെട്ടിയിടാനായിട്ട് അവളോട് പറയും. ഇന്ന് മീയയ്ക്ക് അതിനെ നോക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് കേട്ടിട്ട് സാമിന് ദേഷ്യം വന്നിട്ട് ഉടനെ അവനെ അവളുടെ മുഖത്തടിക്കും. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയ സാം അവളോട് സോറി പറഞ്ഞെങ്കിലും മീ അവനെ റൂമിൽ നിന്ന് ഇറക്കി വിടും. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ സാമിന് ഒരു ഐഡിയ തോന്നും. അവനുടനെ ഒരു ഡിവോഴ്സ് പേപ്പറുമായിട്ട് മീയുടെ അടുത്തേക്ക് പോന്നു. എന്നിട്ട് അവൻ്റെ ഐഡിയ മീയോട് പറയും. അവന് വേറെ ഒരു കല്യാണം കഴിച്ചാലേ ആ പെൺകുട്ടിക്ക് അവന് ഫ്രീ ആയിട്ട് ആപ്പ് വഴി ഓർഡർ ചെയ്യാൻ കഴിയും. അങ്ങനെ ഓർഡർ ചെയ്താൽ ഈ സ്ഥലത്ത് നിന്ന് ഭൂമിയിലേക്ക് പോവാം. അവിടെ എത്തിയതിന് ശേഷം ആ പെൺകുട്ടിയെ ഡിവോഴ്സ് ചെയ്ത് മീയെ വീണ്ടും കല്യാണം കഴിച്ചിട്ട് ആപ്പ് വഴി അവളെ ഓർഡർ ചെയ്തിട്ട് റിയൽ വേൾഡിലേക്ക് എത്തിക്കാമെന്ന് അവൻ പറയുന്നു. ഇനിയിപ്പോൾ സാം ആ പെൺകുട്ടിയുമായി ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയാലോ എന്നൊരു പേടി മീയ്ക്ക് ഉണ്ടാവും. എന്നാൽ വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ രണ്ടുപേരും ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യും. അങ്ങനെ അടുത്ത ദിവസം മുതൽ സാം ഓൺലൈനിൽ കയറിയിട്ട് ഓരോ പെൺകുട്ടികളോട് സംസാരിച്ചിട്ട് അവനെ കല്യാണം കഴിക്കാമോ എന്ന് അവരോട് ചോദിക്കുന്നു. എന്നാൽ നേരിട്ട് കാണാതെ കല്യാണം കഴിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അവനെ റിജക്റ്റ് ചെയ്യും. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ സാം ഒരു ദിവസം മീയുടെ റൂമിലേക്ക് പോകുമ്പോൾ അവിടെയൊന്നും മീയയെ കാണില്ല. എല്ലായിടത്തും അവന് മീയയെ അന്വേഷിക്കുന്നു. ഇന്ന് അവിടെയൊന്നും അവളെ കാണാത്തത് കൊണ്ട് തന്നെ അവന് മീയുടെ ഫോണിലേക്ക് വിളിക്കും. അപ്പോഴാണ് അവള് ആ വയസ്സായ പേഷ്യൻറ്റിൻ്റെ ഹെൽപ്പോടുകൂടെ തിരിച്ചു ഭൂമിയിലെത്തിയ കാര്യം അവനറിയുന്നത്. അയാൾ അവളെ ആപ്പ് വഴി 1 മില്യൺ ഡോളർ കൊടുത്തിട്ട് ഓർഡർ ചെയ്തത് കൊണ്ട് തന്നെ പണക്കാരനായ കല്യാണം കഴിക്കാനായിട്ട് അവൾ തീരുമാനിക്കും. ഇത് കേട്ട് ആകെ ഷോക്കായിപ്പോയ സാം എങ്ങനെയെങ്കിലും അവനെ ഇവിടുന്ന് രക്ഷിക്കാനായിട്ട് അവളോട് പറഞ്ഞെങ്കിലും ഇന്ന് അതൊന്നും കേൾക്കാതെ മീയ ഫോണ് വെച്ച് പോവും. ഉടനെ സാം ആപ്പ് എടുത്തിട്ട് മീയെ ഓർഡർ ചെയ്യാനായിട്ട് പോകുമ്പോൾ 200 മില്യൺ ഡോളറാണ് ഇപ്പോഴത്തെ അവളുടെ വിലയെന്ന് കണ്ടിട്ട് അവനാകെ ഷോക്കായിപ്പോവും. അങ്ങനെ രക്ഷപ്പെടാൻ കഴിയാതെ വർഷങ്ങളോളം സാം അവിടെ തന്നെ താമസിക്കും. ഒരു ദിവസം ഡെലിവറി ഗേൾ ഫുഡുമായിട്ട് വരുമ്പോൾ സാം അവളോട് തന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്നും റിയൽ വേൾഡിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സഹായം വേണമെങ്കിലും അവന് ചെയ്തു തരാമെന്ന് അവൾക്ക് വാക്ക് കൊടുക്കും. ഇത് കേട്ട ആ പെൺകുട്ടി അവനൊരു റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ആ പെൺകുട്ടിയുടെ പോലെ തന്നെ ആയിരക്കണക്കിന് ജോലിക്കാരെ കണ്ടിട്ട് അവനാകെ ഷോക്കായിപ്പോ. ഇതേ സമയം ഭൂമിയിൽ മീ ആ വയസ്സായ ആളുടെ കൂടെ ഹാപ്പി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കാവും. അവരിപ്പോൾ എല്ലാ കാര്യങ്ങളും ആ ആപ്പ് വഴിയാണ് ഓർഡർ ചെയ്യാറുള്ളത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മീയ വീട്ടിലേക്ക് ഒരു ഡെക്കറേഷൻ സാധനം ഓർഡർ ചെയ്യുന്നു. അങ്ങനെ 2 സെക്കൻഡിനുള്ളിൽ ഡോർ ബെൽ അടിച്ച സൗണ്ട് കേട്ടിട്ട് മീയ ഡോറ് തുറന്ന് നോക്കുമ്പോൾ അവളുടെ മുൻപിൽ ഡെലിവറി ബോയായി നിൽക്കുന്ന സാമിനെ കണ്ടിട്ട് അവളാകെ ഷോക്കായിപ്പോവും. ഇതോടുകൂടെ ഈ ചിത്രം അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.